Dear students, plus two accountancy material class like Woody, welcome to you. Number previous year, like costume paper and analysis of Narticundariano. Number after the end the chapter day, Munvashangal Chodisha, Chodingalam, other than Utrangalam, Vishadamakirno. Pin number Munam the chapter like Arakiana, other admission of a partner. Namaka, either might want to put a course objective type of questions for number Parijipudum. Upon the ne, other Goda Namaka goodwill the calculation, course problems for number Nokandana. Goodwill the calculation might bend the butter. With this model method, goodwill the calculation angry and the detail at a class chaser under power class third chat and the garnum. Other than a class garnum, like it is contained a shesh on a grim, then a class missy either other in detailed data. We with the problems and the model could have the chaser under okay. Upon the link in a vendi, you read a description okay. A little I buttons of the Jalamadi. Okay. Panamaka second year lay, a little plus two accountants in a matte class will land than a chaser portiakitolana. Adinde lingam description of the Kana Dana. Put a classical Manasalaga and 11 in the video, Paramoth like the prolifica. Open the Ninga friends at the mic from a share with Uduka. Channel subscribe via Tarangil on the channel. Subscribe and Jedwika, otherwise, code the videos Nangal Kodan than a lepic in the Arikim, other than Stramik in the Arikim. Upon the Maka, classical Kataka. Namaka onamata problem noka. Objective type question. If an incoming partner brings the premium of goodwill in cash, it will be shared by the old partners. That is admission of Sametha, or a partner, incoming partner, that is goodwill in the share, cash out to Gondorambula, other old partners share in the ratio than the choice. Old partners are sacrificing ratio in the share in the Orthiriga, Pudia partner, goodwill under the share, about a sacrificing ratio in the share in the partner. Then goodwill brought in by the incoming partner in cash is credited to. That is the goodwill of the goodwill. That is the capital account. Credit the ratio of the goodwill. The old partner is capital account. That is the sacrificing ratio. That is the answer. Now, the excess of old share over the new share of old partners while admitting a new partner is. The partner is admitted. Old share ne kalam kooduthal new share varanulla sadhyathayundalle sorry excess of old share aanu koodu nilukku alle new share ne kalam kooduthal appo angane varumbol adu old partners ne sambandhichu endana adu sacrificing aanalle avarude old share aayirunnu koodal pudhiya partner admit cheyidappol avarku korchu share pudhiyathayittu labhikkunnullalle kaaranam pudhiya partner koodi avarude profit sharing allengil profit okke divide cheyyanadattu varunnu appo adondu adondana nashtam ennu parayunnathu sacrificing avaru tejikkiyaanalle pudhiya partner ku vendi അവരുടെ ഷെയർ തെജിക്കുകയാണ് അത് ആ കാര്യം ഓർത്തിരിക്കുക ഇനി ഫൈൻഡ് ദ ഓഡ് വൺ ഔട്ട് സൂപ്പർ പ്രോഫിറ്റ് ക്യാപിറ്റലൈസേഷൻ മെത്തേഡ് ആവറേജ് പ്രോഫിറ്റ് അതിൽ ഏതാണ് വെയ്റ്റഡ് ക്യാപിറ്റലൈസേഷൻ ഏതാണ് ഓഡ് വൺ ഔട്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത് നമുക്കറിയാം ഇതെല്ലാം നമുക്ക് ഗുഡ്വിൽ കാൽക്കുലേറ്റ് ചെയ്യുന്ന മെത്തേഡാണ് അല്ലേ അപ്പോൾ നമുക്കിത് വെയ്റ്റഡ് ക്യാപിറ്റലൈസേഷൻ മെത്തേഡാണ് ഓഡ് വൺ ഔട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാം ദെൻ ഓൺ അഡ്മിഷൻ ഓഫ് എ പാർട്ണർ ദ ഡെബിറ്റ് ബാലൻസ് ഓഫ് പ്രോഫിറ്റ് ഇൻ ദി ബാലൻസ് ഷീറ്റ് ഓഫ് ദി ഫേം ഒരു ഫേമിൻ്റെ ബാലൻസ് ഷീറ്റിൽ നിലവിൽ തന്നിരിക്കുന്ന കൊസ്റ്റിൽ തന്നിരിക്കുന്ന ബാലൻസ് ഷീറ്റിലെ ഡെബിറ്റ് ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്ന് ചോദിച്ചിരിക്കുന്നത് ഡെബിറ്റ് ബാലൻസ് ഓഫ് പ്രോഫിറ്റ് എന്നാണ് അല്ലേ പ്രോഫിറ്റിൻ്റെ ഡെബിറ്റ് ബാലൻസ് അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഡെബിറ്റ് ബാലൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രോഫിറ്റ് പ്രോഫിറ്റിൻ്റെ ക്രെഡിറ്റ് ബാലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോഫിറ്റ് ആണ് ഡെബിറ്റ് ബാലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കേണ്ടത് അത് അക്യുമുലേറ്റഡ് ലോസ് ആണ് ഓർത്തിരിക്കുക അതിൻ്റെ കൂടെ ഒന്നുകൂടെ പഠിച്ചു വയ്ക്കുക ക്രെഡിറ്റ് ബാലൻസ് ഓഫ് പ്രോഫിറ്റ് തന്നിരിക്കുന്നത് ബാലൻസ് ഷീറ്റിൽ ക്രെഡിറ്റ് ബാലൻസ് ഓഫ് പ്രോഫിറ്റ് എന്താണ് അത് പ്രോഫിറ്റ് ആയിരിക്കും പക്ഷേ ഇവിടെ തന്നിരിക്കുന്നത് ഡെബിറ്റ് ബാലൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ അത് അക്യുമുലേറ്റഡ് ലോസ് ആണ് ഓക്കെ ഇത് നമ്മൾ ഓൾഡ് പാർട്ണേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഓൾഡ് റേഷ്യോ തന്നെ ഡിവൈഡ് ചെയ്ത് ക്യാപിറ്റൽ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ് ഈ ലോസ് ആയതുകൊണ്ട് എന്ത് ചെയ്യണം പ്രോഫിറ്റ് ആയിരുന്നെങ്കിൽ ക്രെഡിറ്റ് ചെയ്യും ലോസ് ആയതുകൊണ്ട് ഓൾഡ് പാർട്ണേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യേണ്ടതാണ് അല്ലേ അതാണ് ഓർത്തിരിക്കേണ്ടത് ആ കാര്യം ഓർത്തിരിക്കുക ദ റേഷ്യോ ഇൻ വിച്ച് ദ ഓൾഡ് പാർട്ണേഴ്സ് എഗ്രി ടു സാക്രിഫൈസ് ദർ ഷെയർ ഓഫ് പ്രോഫിറ്റ് ഇൻ ഫേവർ ഓഫ് ഇൻകമ്മിംഗ് പാർട്ണർ നമ്മളൊന്ന് കണ്ടതാണ് സാക്രിഫൈസിംഗ് റേഷ്യോ തന്നെയാണ് അല്ലേ അപ്പോൾ അത് റിപ്പീറ്റഡ് ആയിട്ട് ആ രീതിയിൽ ക്വസ്റ്റ്യൻ വരുന്നുണ്ട് കംപ്ലീറ്റ് ദ ഫോളോവിങ് ജേണൽ എൻട്രി താഴെ പറയുന്ന ജേണൽ എൻട്രി കംപ്ലീറ്റ് ചെയ്യാണ് പറഞ്ഞിരിക്കുന്നത് ഡാഷ് അക്കൗണ്ട് അറ്റ് ടു ക്യാഷ് അക്കൗണ്ട് അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ നറേഷനിലേക്ക് നോക്കണം ദ എമൗണ്ട് ഓഫ് ഗുഡ്വിൽ ബ്രോട്ട് ഇൻ ബൈ ദി ന്യൂ പാർട്ണർ വിഡ്രോൺ ബൈ ദി എക്സിസ്റ്റിംഗ് പാർട്ണേഴ്സ് നിലവിലുള്ള പാർട്ണേഴ്സ് കൊണ്ടുവന്നിരിക്കുന്ന ഗുഡ്വിൽ വിഡ്രോ ചെയ്യുമ്പോഴാണ് അപ്പോൾ അത് നമ്മൾ ഓൾഡ് പാർട്ണേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് അറ്റ് ടു ക്യാഷ് അക്കൗണ്ട് അല്ലേ ഓൾഡ് പാർട്ണേഴ്സ് ഓർ എക്സിസ്റ്റിംഗ് പാർട്ണേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് അറ്റ് ടു ക്യാഷ് അക്കൗണ്ട് എന്നാണ് ജേണൽ വരിക കൊണ്ടുവന്നിരിക്കുന്ന ഗുഡ്വിൽ അവർ വിഡ്രോ ചെയ്യുമ്പോൾ ജേണൽ എൻട്രി അതാണ് അല്ലേ
ഇനി നമുക്ക് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ കൂടി നമുക്ക് റേഷ്യോസ് ഒക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. സറണ്ടർ ചെയ്യുന്ന റേഷ്യോസ് അങ്ങനത്തെ കേസുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളിതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് സാക്രിഫൈസിംഗ് റേഷ്യോ കണ്ടുപിടിക്കുന്നതിനുള്ള ന്യൂ റേഷ്യോ ഉൾപ്പെടെ കണ്ടുപിടിക്കുന്നതിനുള്ള പ്രോബ്ലംസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഗുഡ്വില്ലിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് പ്രധാനമായിട്ടും ഈ ഒരു ചാപ്റ്റർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കൺസിഡർ ദ ഫോളോവിങ് ഇൻഫർമേഷൻ ആൻഡ് അസർട്ടെയിൻ ദ വാല്യൂ ഓഫ് ഗുഡ്വിൽ ബൈ സൂപ്പർ പ്രോഫിറ്റ് മെത്തേഡ്. ഇപ്പോൾ ഗുഡ്വിൽ കണ്ടുപിടിക്കുന്നതിന് പല മെത്തേഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലൊരു മെത്തേഡാണ് സൂപ്പർ പ്രോഫിറ്റ് മെത്തേഡാണ് അല്ലേ. അപ്പോൾ ഈ സൂപ്പർ പ്രോഫിറ്റ് മെത്തേഡ് അനുസരിച്ച് ഗുഡ്വിൽ കണ്ടുപിടിക്കണമെങ്കിൽ സൂപ്പർ പ്രോഫിറ്റ് ഇൻറ്റു നമ്പർ ഓഫ് ഇയേഴ്സ് പർച്ചേസ് ആണ് അല്ലേ. അപ്പോൾ നമുക്കിവിടെ 3 ഇയേഴ്സ് പർച്ചേസ് ഓഫ് സൂപ്പർ പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം സൂപ്പർ പ്രോഫിറ്റ് കണ്ടുപിടിക്കണം. സൂപ്പർ പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി ഇവിടെ തന്നിരിക്കുന്ന വിവരങ്ങൾ ടോട്ടൽ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് പറഞ്ഞിട്ടുണ്ട്. നോർമൽ റേറ്റ് ഓഫ് റിട്ടേൺ പറഞ്ഞിട്ടുണ്ട്. ആവറേജ് പ്രോഫിറ്റ് ഫോർ ദി ലാസ്റ്റ് 5 ഇയേഴ്സ് 12,000 എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് റിമ്യൂണറേഷൻ ടു പാർട്നേഴ്സ് ₹3,000 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പാർട്നേഴ്സിൻ്റെ റിമ്യൂണറേഷൻ അങ്ങനെയൊക്കെ എക്സ്പെൻസുകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആവറേജ് പ്രോഫിറ്റ് തന്നിരിക്കുന്ന ആവറേജ് പ്രോഫിറ്റിൽ നിന്ന് അത്ര എമൗണ്ട് കുറച്ചതിന് ശേഷം മാത്രമുള്ള എമൗണ്ട് മാത്രമേ ആവറേജ് പ്രോഫിറ്റ് ആയിട്ട് എടുക്കാവുള്ളൂ. ഓക്കെ. അപ്പോൾ അതിനുശേഷം നമുക്ക് നോർമൽ പ്രോഫിറ്റും കണ്ടുപിടിക്കേണ്ടതുണ്ട്. ക്യാപിറ്റൽ എംപ്ലോയ്ഡ് 1 ലാഖ് ആണ്. നോർമൽ റേറ്റ് ഓഫ് റിട്ടേൺ 8% ആണ് അല്ലേ. അപ്പോൾ ക്യാപിറ്റൽ എംപ്ലോയ്ഡിൻ്റെ 8% കണ്ടുപിടിച്ചത് നോർമൽ റേറ്റ് ഓഫ് റിട്ടേൺ ആണ് കണ്ടുപിടിക്കുക. അപ്പോൾ നോർമൽ റേറ്റ് ഓഫ് റിട്ടേണും ആവറേജ് പ്രോഫിറ്റും നമ്മൾ വ്യത്യാസമാണ് സൂപ്പർ പ്രോഫിറ്റ് അല്ലേ. സൂപ്പർ പ്രോഫിറ്റ് കണ്ടുപിടിച്ചിട്ട് അതിനെ 3 ഇയേഴ്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് ഗുഡ്വില്ലിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. 12-ാമത്തെ ആൻസർ നോക്കുക. ഗുഡ്വിൽ ഈസ് ഈക്വൽ ടു എന്ന് പറഞ്ഞ പോലെ സൂപ്പർ പ്രോഫിറ്റ് ഇൻറ്റു നമ്പർ ഓഫ് പർച്ചേസിംഗ് ഇയേഴ്സ് അല്ലേ, എത്രയാണെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് സൂപ്പർ പ്രോഫിറ്റ് കണ്ടുപിടിക്കണം. സൂപ്പർ പ്രോഫിറ്റ് എന്ന് വെച്ചാൽ ആവറേജ് പ്രോഫിറ്റ് മൈനസ് നോർമൽ പ്രോഫിറ്റ് ആണല്ലേ. അപ്പോൾ ആവറേജ് പ്രോഫിറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ആവറേജ് പ്രോഫിറ്റ് എത്രയാണ് എമൗണ്ട്? ആവറേജ് പ്രോഫിറ്റ് ഇവിടെ 12,000 ആണ് തന്നിരിക്കുന്നത്. പക്ഷേ നമുക്ക് 3,000 റിമ്യൂണറേഷൻ ടു പാർട്നേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യണം? ഈ 12,000 നിന്ന് ആ റിമ്യൂണറേഷൻ ടു പാർട്നേഴ്സ് 3,000 കുറച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് മാത്രമേ നമ്മൾ ആവറേജ് പ്രോഫിറ്റ് ആയിട്ട് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ 9,000 ആണ് ഇവിടെ ആവറേജ് പ്രോഫിറ്റ്. നോർമൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കണം. നോർമൽ പ്രോഫിറ്റ് എന്ന് വെച്ചാൽ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് ഇൻറ്റു അതിൻ്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജ് പറഞ്ഞിട്ടുണ്ടല്ലേ. നോർമൽ റേറ്റ് ഓഫ് റിട്ടേൺ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് ഇൻറ്റു നോർമൽ റേറ്റ് ഓഫ് റിട്ടേൺ 8% ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 100,000 8% കണ്ടുപിടിക്കുക. ഇവിടെ 8,000 ആണ് ഇവിടെ നോർമൽ പ്രോഫിറ്റ് അല്ലേ. അപ്പോൾ നമുക്കിനി സൂപ്പർ പ്രോഫിറ്റ് കണ്ടുപിടിക്കണം. സൂപ്പർ പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ആവറേജ് പ്രോഫിറ്റിൽ നിന്ന് 9,000 ആവറേജ് പ്രോഫിറ്റിൽ നിന്ന് നമുക്ക് ഈ കണ്ടുപിടിച്ചിരിക്കുന്ന 8,000 നോർമൽ പ്രോഫിറ്റ് കുറയ്ക്കണം അല്ലേ. സൂപ്പർ പ്രോഫിറ്റ് 1,000 കിട്ടും. 1,000 ഇൻറ്റു 3 നമുക്ക് 3,000 എന്ന ഗുഡ്വില്ലിൻ്റെ എമൗണ്ട് കിട്ടുകയും ചെയ്യും അല്ലേ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യുന്നത്. ഈ രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, ഇവിടെ നമുക്ക് പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. നോക്കുക, പുതിയൊരു പാർട്ണറെ അഡ്മിറ്റ് ചെയ്യുന്നു. ഓൺ ദാറ്റ് ഡേറ്റ് ദെയർ വാസ് എ ബാലൻസ് ഓഫ് 40,000. അപ്പോൾ പുതിയൊരു പാർട്ണറെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ റിസർവ് ഫണ്ടിൽ 40,000 ഉണ്ട്. ഒപ്പം തന്നെ ഡെബിറ്റ് ബാലൻസ് ഓഫ് ₹20,000 ഇൻ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലെ ഡെബിറ്റ് ബാലൻസ് 20,000 ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് എമൗണ്ടുകൾ നമുക്ക് ഡിവൈഡ് ചെയ്ത് പാർട്ണേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റും ഡെബിറ്റും ആയിട്ട് ചെയ്യേണ്ടതാണ്. ഓൾഡ് പാർട്ണേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് ഓൾഡ് റേഷ്യോയിൽ തന്നിരിക്കുന്ന റേഷ്യോയിലാണ് അത് ചെയ്യേണ്ടത്. ഇപ്പോൾ ഡെബിറ്റ് ബാലൻസ് ഓഫ് ₹20,000 ഇൻ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് ബാലൻസ് എന്ന് വെച്ചാൽ ലോസാണ്. അതുകൊണ്ട് അത് പാർട്ണേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് ഡെബിറ്റ് ചെയ്യേണ്ടതാണ്. ലോസ് എല്ലാം ഡെബിറ്റ് ചെയ്യണം. റിസർവ് ഫണ്ട് പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് ബാലൻസ്, അതായത് പ്രോഫിറ്റ്, അതെല്ലാം നമ്മൾ ഓൾഡ് പാർട്ണേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് നമ്മളത് ക്രെഡിറ്റും ചെയ്യേണ്ടതാണ് അല്ലേ. ആ ഒരു ജേണൽ എൻട്രിയാണ് ഉദ്ദേശിക്കുന്നത്. ഈ എമൗണ്ടുകളെ ഡിവൈഡ് ചെയ്ത് 3:2 ഡിവൈഡ് ചെയ്ത് എഴുതേണ്ട ജേണൽ എൻട്രിയാണ്. നോക്കുക, നമ്മൾ റിസർവ് ഫണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിസർവ് ഫണ്ടിനെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആണ് ചെയ്യേണ്ടത് അല്ലേ. അതുകൊണ്ട് റിസർവ് ഫണ്ടിനെ നമ്മൾ ആദ്യം ഡെബിറ്റ് ആയിട്ട് കാണിക്കുക. റിസർവ് ഫണ്ട് അക്കൗണ്ട് ടു ജിത്തോസ് ക്യാപിറ്റൽ മുത്തോസ് ക്യാപിറ്റൽ അല്ലേ. നമ്മൾ ആ ഒരു ഓൾഡ് റേഷ്യോയിൽ അതിനെ ഡിവൈഡ് ചെയ്ത് കാണിക്കുന്നു. ഇനി നമ്മൾ ലോസിൻ്റെ കാര്യമാണ് പറഞ്ഞത് അല്ലേ. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഡെബിറ്റ് ബാലൻസ് ആണ്, ലോസാണ്. അത് ഇവരുടെ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് ഡെബിറ്റ് ചെയ്യണം അല്ലേ. അതുകൊണ്ട് നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ നമ്മൾ ജേണലിൽ ക്രെഡിറ്റ് ചെയ്യണം. എന്നിട്ട് ജിത്തോസ് ക്യാപിറ്റൽ അക്കൗണ്ട് എത്താറ് മുത്തോസ് ക്യാപിറ്റൽ അക്കൗണ്ട് എത്താറ് 20,000 അവരുടെ ഓൾഡ് റേഷ്യോ ഡിവൈഡ് ചെയ്ത് കാണിക്കുന്നു അല്ലേ. അപ്പോൾ ജേണൽ എൻട്രി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്, അത് എഴുതുക. ഇനി അറ്റ് ദ ടൈം ഓഫ് റീകോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് എ ഫേം ദ വാല്യൂ ഓഫ് ബിൽഡിംഗ് ഈസ് ഫൗണ്ട് അപ്രീഷിയേറ്റഡ് ബൈ 20%. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു മാർച്ച് 2020 വന്നത്. അതായത് ബിൽഡിംഗ് ഒരു അസറ്റാണ്, 20% അപ്രീഷിയേറ്റ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ എന്ത് ജേണൽ എൻട്രിയാണ് എഴുതേണ്ടതെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം റീവാലുവേഷൻ അക്കൗണ്ടിൽ നമുക്ക് അസറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോൾ അസറ്റ് അപ്രീഷിയേറ്റ് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത് അല്ലേ. ഇൻക്രീസ് ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതിനെ നമ്മൾ റീവാലുവേഷൻ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യണം അല്ലേ. അപ്പോൾ അതുകൊണ്ട് ബിൽഡിംഗ് അക്കൗണ്ട് അറ്റ് റീവാലുവേഷൻ അക്കൗണ്ട് എന്നാണ് ചെയ്യേണ്ടി വരിക. ബിൽഡിംഗ് അക്കൗണ്ട് അറ്റ് റീവാലുവേഷൻ അക്കൗണ്ട് എങ്കിൽ മാത്രമല്ലേ നമ്മൾ റീവാലുവേഷൻ അക്കൗണ്ടിൽ ബിൽഡിങ്ങിനെ ക്രെഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ.
ജേണൽ എൻട്രി ബിൽഡിങ്ങിന് ഡെബിറ്റ് ആയിരിക്കണം അല്ലേ. അപ്പോൾ അതേ രീതിയിൽ ഓർത്ത് അതിൻ്റെ ജേണൽ എൻട്രി എഴുതുക. ബ്രീഫ്ലി എക്സ്പ്ലെയിൻ എനി ടു സർക്കംസ്റ്റൻസസ് വിച്ച് നീഡ് ഫോർ വാലുവേഷൻ ഓഫ് ഗുഡ്വിൽ ഇൻ പാർട്ണർഷിപ്പ് ഫേം. പാർട്ണർഷിപ്പ് ഫേമിൽ ഗുഡ്വിലിൻ്റെ വാലുവേഷന് വേണ്ടി പല സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ ചേഞ്ച് ആകുമ്പോൾ, പുതിയ പാർട്ണർ അഡ്മിറ്റ് ചെയ്യുമ്പോൾ, റിട്ടയർമെൻ്റ്, ഡെത്ത്, ഈ സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഗുഡ്വിലിൻ്റെ വാലുവേഷൻ നടത്താറുണ്ട് അല്ലേ. അപ്പോൾ അതിനുള്ള ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ദെൻ എനുമറേറ്റ് എനി ടു റൈറ്റ്സ് അക്യൂർഡ് ബൈ ന്യൂലി അഡ്മിറ്റഡ് പാർട്ണർ ഓഫ് എ ഫേം. ഒരു പുതിയ പാർട്ണറെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ അയാൾ അക്യൂർ ചെയ്യുന്ന രണ്ട് അവകാശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഒരു പുതിയ പാർട്ണർക്ക് ആ ഫേമിൻ്റെ അസറ്റ്സിലുമേലുള്ള ഷെയർ മേലുള്ള അവകാശമുണ്ട്. റൈറ്റ് ടു ഷെയർ ദ അസറ്റ്സ് ഓഫ് ദി ഫേം. ദെൻ ഐ റൈറ്റ് ടു ഷെയർ ദ പ്രോഫിറ്റ് ഓഫ് ദി ഫേം. ഫേമിൻ്റെ പ്രോഫിറ്റ് മേലും ഒരു ഷെയർ കിട്ടാനുള്ള അവകാശം ഇനി പുതിയ പാർട്ണർക്ക് ഉണ്ടായിരിക്കും അല്ലേ. അതാണ് അതിലൂടെ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി മറ്റൊരു ഗുഡ്വില്ലിൻ്റെ പ്രോബ്ലം തന്നെ നോക്കാം. ദ പ്രോഫിറ്റ് ഫോർ ദി ലാസ്റ്റ് 5 years ഓഫ് ഫേം. ഒരു ഫേമിലെ അവസാനത്തെ 5 വർഷങ്ങളിലെ പ്രോഫിറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ അവസാനത്തെ 5 വർഷങ്ങളിലെ പ്രോഫിറ്റ് ഒക്കെ ഇങ്ങനെ തരുമ്പോൾ മിക്കവാറും നമുക്ക് ആവറേജ് പ്രോഫിറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം അല്ലേ. ആവറേജ് പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ തന്നിട്ടുണ്ടാവുക. ക്യാപിറ്റൽ എംപ്ലോയ്ഡ് ഇൻ ദ ഫേം ഈസ് ₹5 lakhs. ഫേമിലെ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് 5 lakhs ആണ്. കാൽക്കുലേറ്റ് ദ വാല്യൂ ഓഫ് ഗുഡ്വിൽ ഓൺ ദി ബേസിസ് ഓഫ് 3 years purchase ഓഫ് സൂപ്പർ പ്രോഫിറ്റ്. നമുക്ക് സൂപ്പർ പ്രോഫിറ്റ് കണ്ടുപിടിക്കാനുള്ള മറ്റൊരു പ്രോബ്ലമാണ്. നമുക്ക് സൂപ്പർ പ്രോഫിറ്റ് മെത്തേഡിൽ ഗുഡ്വില്ലിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനുള്ള ഒരു പ്രോബ്ലമാണ്. നമ്മുടെ കഴിഞ്ഞ പ്രോബ്ലത്തിൽ നമുക്ക് ആവറേജ് പ്രോഫിറ്റ് നേരിട്ട് തന്നിരിക്കുകയാണ് അല്ലേ. ഇവിടെ ആവറേജ് പ്രോഫിറ്റ് നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അസ്യൂമിംഗ് ദ നോർമൽ റേറ്റ് ഓഫ് റിട്ടേൺ. നോർമൽ റേറ്റ് ഓഫ് റിട്ടേൺ 12% ആണ്. അപ്പോൾ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് ഇൻറ്റു 12% അല്ലേ. എന്ന് വെച്ചുകൊണ്ട് നമുക്ക് നോർമൽ പ്രോഫിറ്റ് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ആവറേജ് പ്രോഫിറ്റ് ഇതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഒരു പ്രോഫിറ്റ് എല്ലാം കൂട്ടിയിട്ട് എത്ര വർഷമുണ്ടോ അതുകൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്താൽ മതി അല്ലേ. 2, 4, 5 വർഷമാണുള്ളത് അല്ലേ. ഇതിൻ്റെ ടോട്ടൽ എടുക്കുക, ഇതിൻ്റെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോർമൽ ആവറേജ് പ്രോഫിറ്റ് നമുക്ക് ലഭിക്കും. നോർമൽ പ്രോഫിറ്റ് നമ്മൾ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് ഇൻറ്റു റേറ്റ് ഓഫ് റിട്ടേൺ, നോർമൽ പ്രോഫിറ്റും കിട്ടും. അപ്പോൾ അതുമല്ല വ്യത്യാസമാണ് സൂപ്പർ പ്രോഫിറ്റ്. അതിനെ നമുക്ക് നിശ്ചിത വർഷങ്ങൾക്കുണ്ട്, 3 years purchase എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് ഇവിടെ ഗുഡ്വിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. നോക്കുക, സൂപ്പർ പ്രോഫിറ്റ് ഇൻറ്റു നമ്പർ ഓഫ് ഇയേഴ്സ് പർച്ചേസ് ആണ് ഗുഡ്വിൽ. സൂപ്പർ പ്രോഫിറ്റ് ഈസ് ഈക്വൽ ടു ആവറേജ് പ്രോഫിറ്റ് മൈനസ് നോർമൽ പ്രോഫിറ്റ്. ആവറേജ് പ്രോഫിറ്റ് നമ്മൾ കണ്ടുപിടിച്ചു, തന്നിരിക്കുന്ന പ്രോഫിറ്റിലോട് ആഡ് ചെയ്തിട്ട് 5 കൊണ്ട് ഡിവൈഡ് ചെയ്തു, 72,400 കിട്ടി. നോർമൽ പ്രോഫിറ്റ് നമുക്ക് ക്യാപിറ്റൽ എംപ്ലോയ്ഡ് ഇൻറ്റു 12% അല്ലേ, 60,000 കിട്ടി. ഇപ്പോൾ സൂപ്പർ പ്രോഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ പ്രോഫിറ്റും ഈ ആവറേജ് പ്രോഫിറ്റും നമ്മൾ വ്യത്യാസമാണ്, 12,400 കിട്ടി. ആ സൂപ്പർ പ്രോഫിറ്റിനെ നമ്മൾ നമ്പർ ഓഫ് ഇയേഴ്സ് പർച്ചേസ് കൊണ്ട് 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് 37,200 നമുക്ക് ഗുഡ്വിലിൻ്റെ എമൗണ്ട് കിട്ടുന്നു അല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇതേ രീതിയിൽ തന്നെ ഒന്ന് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. അപ്പോൾ ക്ലാസ് മനസ്സിലായിട്ടുള്ള എല്ലാവരും ഒന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു ക്ലാസ്സുമായിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. താങ്ക് യു.